ഫ്രണ്ട്സ് നമസ്കാരം ഇത്തവണ ഒരു നാടൻ പാട്ടാണ് നാടൻ പാട്ട് ഇഷ്ടമില്ലാത്ത ആരും തന്നെ ഉണ്ടാവില്ലല്ലോ അപ്പോൾ ഇതൊരു സാധാരണ നാടൻ പാട്ടുമല്ല ഒരു അടിപൊളി പെർഫോമൻസ് ആണ് നമ്മുടെ 2018 ഡിസംബറിൽ ആലപ്പുഴയിൽ വെച്ച് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആ സദസ്സിനെ ആകെ ഇളക്കി മറിച്ചൊരു പെർഫോമൻസ് ഉണ്ട് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ എല്ലാവരും അതായത് മറ്റു ടീമുകൾ പോലും കൈയടിച്ച് പോയ ഒരു പ്രകടനം ഞാനും അതിന് നേരിട്ട് സാക്ഷിയായിരുന്നു അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റും അപ്പോൾ ആ ഒരു പ്രകടനമാണ് നിങ്ങൾക്ക് ഇത്തവണ ഷെയർ ചെയ്യുന്നത് ഇത് അവതരിപ്പിച്ചത് കാട്ടുനായ്ക്ക വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ള ഒരു റെസിഡൻഷ്യൽ സ്കൂളുണ്ട് വയനാട് ജില്ലയിൽ രാജീവ് ഗാന്ധി മെമ്മോറിയൽ ആശ്രമ വിദ്യാലയം എന്നാണ് ആ വിദ്യാലയത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം ആണ് ആ ഒരു ഗാനം ആലപിച്ച് അത് തേനിൻ്റെ മണമൂർന്ന് അല്ലെങ്കിൽ തേനിൻ്റെ ഒരു രുചിയുള്ള അടിപൊളി നാടൻ പാട്ട് ആലപിച്ച് ആലപ്പുഴയൊക്കെ ആകെ കോരിത്തെരിപ്പിച്ച് ആ ഒരു പാട്ട് നിങ്ങളിൽ പലരും കേട്ടിട്ടുണ്ടാവില്ല അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അത് ഞാൻ ഇവിടെ ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യുകയാണ് അപ്പോൾ എല്ലാവരും ആസ്വദിക്കുക അപ്പോൾ അതിന് മുൻപ് ഒരു വാക്കുകൂടി ആ പാട്ടിനെ പറ്റി പറയണം ഇതൊരു കോൽക്കളിപ്പാട്ടാണ് വയനാട് ജില്ലയിൽ പ്രധാനമായിട്ടും തിരുനെല്ലി ആ ഒരു ഭാഗങ്ങളിലുള്ള കാട്ടുനായ്ക്കരാണ് കോൽക്കളിപ്പാട്ട് കൂടുതലായിട്ട് അത് കോൽക്കളി കളിക്കാറുള്ളത് വിഷുവിൻ്റെ ആ ഒരു കാലഘട്ടത്തിലൊക്കെ ആണ് ഇതിൻ്റെ കൂടുതലൊരു അല്ലെങ്കിൽ ആ ഒരു സമയത്താണ് ഇത് കളിക്കുന്നത് അധികവും തിരുനെല്ലി ക്ഷേത്രത്തിലും പുൽപ്പള്ളി ക്ഷേത്രത്തിലും ഒക്കെ കണ്ടിട്ടുണ്ട് ഉത്സവത്തിൻ്റെ സമയത്തൊക്കെ കണ്ടിട്ടുണ്ട് എങ്കിലും തിരുനെല്ലി ഭാഗത്താണ് കൂടുതൽ പ്രചാരത്തിലുള്ളത് അപ്പോൾ പ്രധാനമായിട്ടും കാട്ടുനായ്ക്കർക്ക് ഒരു 3-4 തരത്തിലുള്ള പാട്ടുകളുണ്ട് നമുക്ക് അങ്ങനെ വേർതിരിക്കാൻ പറ്റും അതിൽ ഒന്നാണ് ഈ ഗഡ്ഡിയാട്ടപ്പാട്ട് അല്ലെങ്കിൽ ഗഡ്ഡിയാട്ട പതന അവരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഗഡ്ഡിയാട്ട പതന ഗഡ്ഡി എന്ന് പറഞ്ഞാൽ കോൽ ആട്ടം കളി പതന പാട്ട് ഗഡ്ഡിയാട്ട പതന അതിലൊന്നാണ് അതുപോലെ ജേന് പതന ജേൻ പതന ജേൻ എന്ന് പറഞ്ഞാൽ തേൻ തേൻപാട്ട് മറ്റൊന്നാണ് മുദേ പതന മുദേ കല്യാണം കല്യാണപ്പാട്ടുകൾ ഇങ്ങനെ വിവിധ തരത്തിലുള്ള പാട്ടുകളുണ്ട് എല്ലാം അതിമനോഹരമായിട്ടുള്ള പാട്ടുകളാണ് അപ്പോൾ ഈ പാട്ട് നമ്മുടെ കോൽക്കളിപ്പാട്ട് അവതരിപ്പിക്കുന്നതിലൊരു പ്രത്യേകതയുണ്ട് അതിൽ കളിക്കുന്നവരുടെ കൂടെ തന്നെ ഒരു സ്ത്രീ വേഷധാരി ഉണ്ടാവും വേഷധാരി എന്ന് പറഞ്ഞ് പ്രത്യേകം ശ്രദ്ധിക്കുക പലപ്പോഴും അത് പുരുഷൻ തന്നെയായിരിക്കും സ്ത്രീ വേഷം കെട്ടിയിട്ടുള്ളത് സൂള എന്നാണ് അവരതിന് പറയാറുള്ളത് അപ്പോൾ സൂളയുടെ കൂടെ കോടാങ്കി എന്നുള്ള ഒരു തരം കോമാളി വേഷവുമുണ്ട് ഈ കോടാങ്കി ശിരസിൽ കിരീടമൊക്കെ അണിഞ്ഞ് കൊന്നപ്പൂവും ഒക്കെ ചൂടി ശരീരമാസകലം ചായമൊക്കെ തേച്ച് അങ്ങനെ ആ ഒരു രണ്ട് വേഷങ്ങളും ഇവരുടെ കൂടെ ഉണ്ടാവും പലപ്പോഴും ഈ വേഷം അണിഞ്ഞിട്ടുള്ളവരും അതായത് സൂളയും കോടാങ്കിയും ഒക്കെ ഇടയ്ക്ക് ഇവരുടെ കൂടെ കൊട്ടി കളിക്കാറുണ്ട് അപ്പോൾ ആ ഒരു മനോഹരമായിട്ടുള്ള പാട്ട് അതാണ് നിങ്ങൾക്ക് ഇത്തവണ എസ്സി സ്റ്റേജിലൂടെ അവതരിപ്പിക്കുന്നത് മറ്റൊരു കാര്യം കൂടി പറയാതിരിക്കാൻ സാധിക്കില്ല ഈ മനോഹരമായിട്ടുള്ള പാട്ട് ഇതൊക്കെ കേരളക്കരയ്ക്ക് സമ്മാനിച്ച് ട്രൈബൽസിൻ്റെ അല്ലെങ്കിൽ കാട്ടുനായ്ക്കരുടെ ഇടയിൽ ഒതുങ്ങി നിന്നിരുന്ന ഈ ഒരു പാട്ട് മറ്റ് മലയാളികളിലേക്കും അല്ലെങ്കിൽ ആസ്വാദകരിലേക്കും എത്തിച്ചതിൽ വളരെ വലിയ പങ്ക് വഹിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ് രാജീവ് ഗാന്ധി ആശ്രമ വിദ്യാലയത്തിലെ മലയാളം അധ്യാപകനായിട്ടുള്ള ശ്രീ വാസുമാഷ് വാസുമാഷിൻ്റെ ആ ഒരു പ്രവർത്തനമാണ് രാജീവ് ഗാന്ധി വിദ്യാലയത്തെ മറ്റ് വിദ്യാലയങ്ങളിൽ നിന്ന് പലപ്പോഴും വേറിട്ട് നിർത്തുന്നത് അതോടൊപ്പം ഈ പാട്ട് അരങ്ങിലെത്തിക്കാൻ വേണ്ടി അക്ഷീണം പ്രയത്നിച്ച മറ്റ് ചിലരുകൂടിയുണ്ട് നാടൻപാട്ട് കലാകാരന്മാരായിട്ടുള്ള ശ്രീ പ്രജോദ് തുടിത്തളവും അതുപോലെ പ്രസാദ് ചുള്ളിയോടും ഇവരൊക്കെ ഈ നാടൻപാട്ടിന് കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ടുകൾ നൽകി അവരെ അതിൻ്റെ താളമൊക്കെ പരിശീലിപ്പിച്ച് കൊണ്ടുവന്നവരാണ് അതോടൊപ്പം സ്കൂളിലെ അധ്യാപകരും അതിൽ ജയശ്രീ ടീച്ചറുടെ ഒന്നും പേര് നമുക്ക് ഒരിക്കലും വിസ്മരിക്കാൻ സാധിക്കില്ല അപ്പോൾ അങ്ങനെ ഒരു വലിയ കൂട്ടായ ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പെർഫോമൻസ് സ്റ്റേജിലെത്തിയത് അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും ഈ ഒരു നാടൻപാട്ട് അപ്പോൾ എല്ലാവരും ഇത് നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളുമായിട്ട് ഷെയർ ചെയ്യുക അവരും കാണട്ടെ വയനാട്ടിലെ കാട്ടുനായ്ക്ക വിഭാഗത്തിൻ്റെ അതിമനോഹരമായിട്ടുള്ള ഈ ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ അവരുടെ പാട്ടുകൾ അപ്പോൾ നിങ്ങൾക്കെന്താണെങ്കിലും ഈ വീഡിയോ ഇഷ്ടമാകുമെന്ന് എനിക്ക് ഉറപ്പാണ് അപ്പോൾ എന്താണെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക നിങ്ങളുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള ലൈക്ക് ബട്ടണിലും കമൻറ്റ് ഏരിയയിലും ഒക്കെ രേഖപ്പെടുത്തുക പാട്ട് പൂർണ്ണമായിട്ടും ആസ്വദിക്കുക വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്കത് ഞാൻ ഗ്യാരണ്ടി നാരി നാമടിൽ ജടി സോബന്ദിര സോബാന മന്ദിര
സോവന്തിരെ സോബാനാമന്തിരെ. വയനാട്ടിലെ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന തിരുനെല്ലിയിലെ ഗോത്രത്തിന്റെ വിഭാഗമായ കാട്ടുനായ്ക്ക സമുദായത്തിന്റെ തനത് കലാരൂപമാണ് കോൽക്കളി. വിഷുവിനോടനുബന്ധിച്ച് തങ്ങളുടെ ആചാരപ്രകാരം 7 ദിവസം വ്രതമെടുത്ത് ആ പെൺവേഷങ്ങളിൽ ശരീരത്തിൽ നിറങ്ങളും ചാലിച്ച് ശ്രീ മഹാവിഷ്ണുവിന്റെ കിരീടത്തിന് സമാനമായി മുളയുടെ കിരീടം ശിരസിലണിഞ്ഞ് ആഘോഷപൂർവ്വം കൊണ്ടാടുന്ന കലാരൂപമാണിത്. മണിക്കൂറുകളോളം നീണ്ടു നിൽക്കുന്ന കോൽക്കളിയിൽ വിവിധ താളങ്ങളിലുള്ള പാട്ടുകളുടെ അകമ്പടിയോടെയാണ് അവതരിപ്പിക്കാറുള്ളത്. ജോഡ്മറ, ദമ്പട്ടെ, ഗജ്ജെ, ഗുരുടെ, മണി, കോൽ എന്നിവയാണ് ഇതിനായി ഉപയോഗിക്കുന്ന വാദ്യോപകരണങ്ങൾ.
നിങ്ങളുടെ ഫ്രണ്ട്സ് എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ രാജീവ് ഗാന്ധി സ്കൂളിന്റെ ആ ഒരു പെർഫോമൻസ്? അടിപൊളി അല്ലേ. അപ്പോൾ ഇത്തരം വ്യത്യസ്തമാർന്ന വീഡിയോകൾ, രസകരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇനിയും എസ് യു സ്റ്റേസിലൂടെ പ്രതീക്ഷിക്കാം. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോകൾ കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കളിലേക്കും കൂടി ഈ ചാനൽ എത്തിക്കുക, ചാനലിൻ്റെ വിശേഷങ്ങൾ എത്തിക്കുക. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് ഉടൻ തന്നെ വീണ്ടും കാണാം. നന്ദി.